إلى حضرة روح نبينا سقينا مصطفى محمد صلى الله عليه وسلم الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا احد. بسم الله الرحمن الرحيم. قل هو الله احد الله الصمد لم يلد ولم يولد ولم يكن له كفوا احد. بسم الله الرحمن الرحيم. قل هو الله احد الله الصمد لم يلد ولم يولد ولم يكن له كفوا احد. بسم الله الرحمن الرحيم. قل اعوذ برب الفلق من شر ما خلق من شر غاسق اذا وقب ومن شر النفاثات في العقد من شر حاسد اذا حسد. بسم الله الرحمن الرحيم. قل اعوذ برب الناس ملك الناس اله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس. الحمد لله الحمد لله الحمد لله رب العالمين. حمدا كثيرا طيبا مباركا فيه على كل حال. حمدا يوافي نعمه ويكافئ مزيدا. اللهم صل وسلم على رسولك سيدنا محمد وعلى ال سيدنا مولانا محمد. اللهم اوصل ابلغ مثل ثواب ما قراناه من القران العظيم. هذه هديه واصله ورحمه نازله وبركه شامله مقبوله طيبه منا الى حضره روح نبينا وشفينا ومنجدنا مرشدنا قرة عيننا مصطفانا محمد صلى الله عليه وسلم. ثم إلى حضرات أزواجه الطاهرات أمهات المؤمنين. ثم إلى حضرات أولاد رسول الله صلى الله عليه وسلم. ثم إلى حضرات أصحاب رسول الله صلى الله عليه وسلم. ثم إلى حضرات أصحاب البدريين والأهديين والهنين والتبوكين والخيبرين سواهر صحابة الكرامة كلهم أجمعين. ثم إلى حضرة غوث الأعظم الشيخ محي الدين عبد القادر الجيلاني قدس الله سره اللذيذ. ثم إلى حضرة سلطان العارفين الشيخ أحمد الكبير رفاعي قدس الله سره اللذيذ. ثم إلى حضرة أحمد البدوي قدس الله سره اللذيذ. ثم إلى حضرة سلطان هند غريب نواز خاجة معي الدين جستي الأجميري قدس الله سره اللذيذ. ثم إلى حضرة سائر الأنبياء والأولياء والعلماء والشهداء والزهداء والصديقين والصالحين. ثم إلى حضرة الإمامات منا يا رب العالمين. ثم إلى حضرات أخر الخير دعاتي كلهم أجمعين. اللهم زد لهم شرفا لنا شرفهم فضلنا فضلهم وجزنا على عزهم كرامة على كراماتهم لديك. اللهم أبحقهم أبجائهم أبكرمهم أبمددهم يسرع سيرنا وسهل أمورنا. اللهم اقض حوائجنا. اللهم عد ديوننا. اللهم اشف أمراضنا. اللهم اشف أمراضنا أمراض الظاهرية والباطنية والجسمانية والروحانية والشيطانية كلها فاشفها يا شافي الأمراض. وبحق جاء بركة محمد صلى الله عليه وسلم كلها فاشفيا يا شافي الأمراض. ربنا ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به اللقد وتنفرج به الكرب وتقوى به الحوائج وتنال به الرغائب وحسن الخواتم واستسخ الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. ربنا ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين. اللهم بلغنا وبلغ أهلنا حج بيتك الحرام وارزقنا زيارة قبر نبيك المصطفى محمد صلى الله عليه وسلم قبل أن تميتنا مرارا مع الصحة والعافية كرات بعد مرات يا ذا الجلال والإكرام. ربنا آتنا خير الدنيا وخير الآخرة واصرف عنا شر الدنيا وشر الآخرة. اللهم افتح لنا أبواب البركة في جميع أمورنا بركة تامة كما باركت على عبادك الصالحين لا سيما في هذا مجلسنا يا رب العالمين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم. اتب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين. بسم الله سيدنا بكتبير بلبادا
ಪ್ರಾರ್ಥನೆಯ ಈ ಕಾರ್ಯಕ್ರಮಕ್ಕೆ ಚಾಲನೆಯು ನೀಡಿದ ಭೌಗೋಳಿಕ ಜಗತ್ತಿನ ಯುವಕರಿಗೆ ಕ್ರಿಯಾತ್ಮಕ ಸಂದೇಶದ ಬಿಟ್ಟ ಕ್ಷಕಿರಣ ಸೈಯದ್ ಕುಟುಂಬದ ಅಜಯ ಸಾರಥಿ ಸೈಯದ್ ಮುಜಮ್ಮಿಲ್ ತಂಗಲ್ ಬಾಡಾವು ಇವರಿಗೆ ಕೃತಜ್ಞತೆಗಳನ್ನು ಸಲ್ಲಿಸುತ್ತಾ ಕಾರ್ಯಕ್ರಮದ ಮುಂದಕ್ಕೆ ಕಿರಾತ್ ಪಠನಕ್ಕಾಗಿ ಮೊಹಮ್ಮದ್ ಶಫೀಕ್ ಇಬ್ದಾದಿ ಇವರನ್ನು ಆತ್ಮೀಯತೆಯಿಂದ ಬರಮಾಡಿಕೊಳ್ಳುತ್ತಾ ಇದ್ದೇವೆ. السلام عليكم ورحمة الله وبركاته. أعوذ بالله السميع العليم من الشيطان الرجيم. بسم الله الرحمن الرحيم. ألف لام را. تلك آيات الكتاب الحكيم. أكان للناس عجبا أن أوحينا إلى رجل منهم أن أنذر الناس وبشر الذين آمنوا أن لهم قدم صدق عند ربهم. قال الكافرون إن هذا لساحر مبين. إن ربكم الله الذي خلق السماوات والأرض في ستة أيام ثم استوى على العرش. يدبر الأمر ما من شفيع إلا من بعد إذنه. ذلكم الله ربكم فاعبدوه أفلا تذكرون. صدق الله المولانا العلي العظيم. وصدق وبلغ رسوله النبي الكريم. ونحن على ذلك من الشاهدين الشاكرين. والحمد لله رب العالمين. السلام عليكم ورحمة الله. ಅಲ್ಲಾಹನ ಪರಿಶುದ್ಧವಾದ ಸೂಕ್ತವನ್ನು ಪಠಿಸಿ ಕುರ್ಆನಿನ ಸೂಕ್ತವನ್ನು ಪಠಿಸಿ ಈ ಒಂದು ಕಾರ್ಯಕ್ರಮಕ್ಕೆ ಸ್ಫೂರ್ತಿ ತುಂಬಿದ ಮೊಹಮ್ಮದ್ ರಫೀಕ್ ಇಬ್ದಾದಿ ಇವರಿಗೆ ಕೃತಜ್ಞತೆಗಳನ್ನು ಸಲ್ಲಿಸುತ್ತಾ ಕಾರ್ಯಕ್ರಮದ ಮುಂದಕ್ಕೆ ಸ್ವಾಗತ ಭಾಷಣಕ್ಕಾಗಿ ಸುನ್ನಿ ಯುವಜನ ಸಂಘ ಎಸ್ವೈಎಸ್ ಮುಕ್ವೈದರ ಅಧ್ಯಕ್ಷರಾದ ಹಸನ್ ಸಹದಿ ಇವರನ್ನು ಆತ್ಮೀಯತೆಯಿಂದ ಬರಮಾಡಿಕೊಳ್ಳುತ್ತಾ ಇದ್ದೇವೆ. بسم الله والحمد لله والصلاة والسلام على أشرف المخلوقين وعلى آله وصحبه أجمعين. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ألا بذكر الله تطمئن القلوب. صدق الله العلي العظيم. സയ്യിദ് മുസമ്മിൽ തങ്ങൾ അവർ മറ്റ് പണ്ഡിതന്മാർ ഉമറാക്കാർ എന്റെ ശബ്ദം കേൾക്കുന്ന സദസ്യരുള്ള മുഅ്മിനീങ്ങള് മുഅ്മിനാത്തുകള് എസ് വൈ എസിന്റെയും എസ് എസ് എഫിന്റെയും എസ് പി എസിന്റെയും കർമ്മധീരരായ പ്രവർത്തകർ
സുന്നി യുവജന സംഘം, സുന്നി സുറൻ ഫെഡറേഷൻ, സുന്നി ബാല സംഘം, മുഖ്യ പുരുഷര കട്ട യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ ബൃഹത്ത് ബുർദ മജ്‌ലിസും ആധ്യാത്മിക മജ്‌ലിസിന്റെ സമ്മേളനമാണ് ഇവിടെ ചേർന്നിട്ടുള്ളത്. ആധ്യാത്മിക മജ്‌ലിസ് ഇത് വളരെ ആവശ്യമായ ഈ കാലഘട്ടത്തിൽ തന്നെ ഏറ്റവും അത്യന്താവശ്യമായ ഒരു വിഷയമാണ്. ആത്മാത്മിക മജ്‌ലിസിലൂടെയാണ് നാം രക്ഷപ്പെടുക. അള്ളാഹുവിന്റെ പരിശുദ്ധ ഖുർആൻ അലാ ബിദിക്രില്ലാഹി തത്മഇന്നൽ ഖുലൂബ്, അറിയുക അള്ളാഹുവിന്റെ ദിക്കറികളും കണ്ട് മാത്രമാണ് മനസ്സിന് സമാധാനം ശാന്തി ലഭിക്കുക. ആത്മീയമായ മജ്‌ലിസ് നമ്മുടെ സംഘടന സെറ്റപ്പ് തന്നെ ആഖിറത്തിൽ വിജയിക്കുക, അതിന് ആവശ്യമായ ഒരു വിഷയമാണല്ലോ ആത്മീയമായ. ആത്മീയതയിലൂടെയാണ് പരലോകം കരസ്ഥമാക്കാൻ സാധിക്കുക. അതുകൊണ്ട് തന്നെ അതിന് സാധിക്കുന്ന അതുപോലെ നസീഹത്തുകൾ അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മുടെ ഓരോ സമയവും അല്ലാഹുവിനെ ചിന്തിച്ചുകൊണ്ട് ദിക്റുകളും സലാത്തുകളും തസ്ബീഹുകളും മഹാന്മാരെ ആദരിക്കലും സദാത്തുകളോടുള്ള ബഹുമാനവും ആലിമുകളോടുള്ള ബഹുമാനവും അല്ലാഹു നമുക്ക് വേണ്ടതുപോലെ നടത്താൻ തൗഫീഖ് നൽകുമാറാവട്ടെ. ഈ മഹത്തായ ആധ്യാത്മിക മജ്‌ലിസിന്റെ നേതൃത്വം ഞാൻ സമയം വൈകിയതിന്റെ പേരിൽ എന്റെ കർത്തവ്യത്തിലേക്ക് നീങ്ങുകയാണ്. ഈ മഹത്തായ സമ്മേളനത്തിന് സ്വാഗതം പറയുക എന്നുള്ളത് എന്റെ കർത്തവ്യം. ആധ്യാത്മിക മജ്‌ലിസിന് നേതൃത്വം വഹിക്കുന്നത് നമുക്ക് ഏവർക്കും അറിയാം ബായാർത്ഥങ്ങൾ. ബായാർത്ഥങ്ങളെ അറിയാത്തവരില്ല. ബായാർന്നെടുക്കുന്ന പതിനായിരക്കണക്കിലുള്ള ആളുകൾ മാസം തോറും ചെന്നിലുള്ള മഹത്തായ സലാത്ത്, ആ സലാത്തിന്റെ മജ്‌ലിസിൽ നാടിൽ നിന്നും വിദേശ നിരവധി ആളുകൾ അവിടെ സംഗമിക്കാറുണ്ട്. ഓരോ ആവശ്യങ്ങൾ അതുപോലെ തന്നെ വിഷമങ്ങളും രോഗികൾ ആംബുലൻസിലൂടെ ക്യാൻസർ പോലത്തെ രോഗികൾ പോലും ഡോക്ടർമാർ മടക്കിയ രോഗികൾ പോലും ഇവിടെ ശിഫയില്ലാ കിട്ടുമ്പോൾ അവിടെ ശിഫ നേടിയ ഒരുപാട് ചരിത്രങ്ങൾ നമുക്ക് കാണാം. അതുകൊണ്ട് അതിന് ആ നേതൃത്വം നൽകുന്നത് ബഹുമാനപ്പെട്ട സയ്യിദ് നാട്ടിലെ പ്രഗൽഭ ബുഖാരി കുടുംബത്തിലെ മഹാനായ ഇമ്പിച്ചു പോയ തങ്ങൾ ബായാറവരുകളാണ്. ആ സദസ്സിൽ പോയാൽ ബായാറ സലാത്ത് സദസ്സിൽ പോയാൽ ഒരുപാട് പ്രഗൽഭരായ ആൾക്കാരുടെ പ്രസംഗം കഴിഞ്ഞ ആത്മീയമായ മജ്‌ലിസ് അവിടെ നടക്കുന്നുണ്ട്. ആ മജ്‌ലിസിൽ അവിടുത്തെ നസീഹത്തുകൾ അവിടുത്തെ ഉപദേശങ്ങൾ ആഖിറത്തിന് ചിന്തിപ്പിക്കുന്ന ഓരോരോ ഉപദേശങ്ങൾ നമുക്ക് ലഭിക്കുന്നത്. അതുപോലെ തന്നെ അവിടുത്തെ കൂട്ടു പ്രാർത്ഥനയിൽ അതുമെല്ലാം ആഖിറത്തിന് ചിന്തിപ്പിക്കുന്നല്ലാതെ ദുനിയ ലോകത്തിന്റെ കാര്യമൊന്നും ആർക്കും ചിന്തിക്കാൻ കഴിയുന്നില്ല. ആ നിരക്ക് അത്രയും നല്ല ഒരു സദസ്സാണ് ആ ബായാറ സലാത്തിന്റെ സദസ്സ്. അവിടെ നേതൃത്വം തന്നെ നാം ചിന്തിക്കുമ്പോൾ വലിയൊരു അനുഗ്രഹമാണ്.
നമ്മുടെ നാട്ടിലേക്ക് ആ പായാർ തങ്ങൾ നമുക്ക് ലഭിച്ച അൽഹംദുലില്ലാഹ് അല്ലാഹു ചെയ്ത വലിയ നിയാമത്ത ഗൾഫ് രാജ്യത്തിൽ കെസിബിന്റെ പ്രവർത്തനത്തിൽ അവിടുത്തെ ആൾ പ്രവർത്തകർ മഹാനായ തങ്ങളവറുകളെ ഇന്നത്തെ കെസിബിന്റെ സദസ് ഇവിടെ ഇവിടെ ഈ മജ്ലിസിൽ തങ്ങളവറുകൾ മുൻപിന്റെ നേതൃത്വം നൽകുന്നു പറഞ്ഞപ്പോൾ ആ നമ്മുടെ നാട്ടിലേക്ക് മുക്കുവയിലേക്ക് അവരെ അതാ ഏരോതിൽ വിധത്തിൽ അവിടെ ഇരിക്കുന്ന ഒരു ഉസ്താദ് നമ്മളെയൊക്കെ ഈ നാട്ടിലേക്ക് വരാൻ വേണ്ടി സമ്മതം ചോദിക്കുകയും ബഹുമാനപ്പെട്ട വയാർ തങ്ങളവറുകൾ മനസ്സിലേക്ക് ഏതാനും സമയത്തിൽ എത്തുമെന്നാൻ ആഗ്രഹിക്കുകയാണ്. അവർക്ക് വേണ്ടി ഞാൻ ഈ സങ്കടപരമായും ഈ നാട്ടുപരമായും ഞാൻ അവർക്ക് ആദ്യമായി സ്വാഗതം പറയുകയാണ്. ഇന്നത്തെ മഹത്തായ ഈ സമ്മേളനത്തിൽ നമുക്ക് പ്രാർത്ഥന നടത്തിയ ബഹുമാനപ്പെട്ട മുസമ്മിൽ തങ്ങൾ, നമുക്കറിയാം മുസമ്മികളെ പരിചയമില്ലാത്തവർ ആരില്ല. അവരറിയില്ലെങ്കിലും നമുക്ക് അവർ അറിയണം. എന്തുകൊണ്ട്? നമ്മുടെ നാട്ടിന്റെ നേതൃത്വം തന്നെ സാദാത്തുകളാണ്. അതുകൊണ്ടാണ് ഈ നാട്ടിൽ ഇത്രമാത്രം സൗഹാർദ്ദം സ്നേഹം വെച്ചുകൊണ്ട് സാദാത്തുകളോടുള്ള ഉലമാക്കളോടുള്ള അതിരിട്ട ബഹുമാനവും ആദരവുമാണ് ഈ നാട്ടുകാർക്കുള്ളത്. അതുകൊണ്ട് ഈ നാട്ടിന്റെയും ഈ മഹല്ലിന്റെയും ഭരണം നേതൃത്വം വഹിച്ചത് മഹാനായ ആറ്റക്കോയ തങ്ങളവറുകളാണ്. അവരുടെ വഫാത്തിന് ശേഷം ഇതിന്റെ നേതൃത്വം ഈ പള്ളിയുടെയും ഈ നാട്ടിൽ നേതൃത്വം വഹിച്ചത് മഹാനായ മാടാവ് പൂക്കോയ തങ്ങളവറുകളാണ്. അവരുടെ വഫാത്ത് അവർ ദറജകൾ ഉയർത്തി കൊടുക്കണം റഹ്മാനെ. അവർക്കുള്ള തർബിയത്തിലായി നമുക്ക് എല്ലാവർക്കും ജീവിക്കാനുള്ള ഭാഗ്യം നൽകണേ റഹ്മാനെ. അവരുടെ പൊന്നോമന പുത്രനാണ് ബഹുമാനപ്പെട്ട മുസമ്മിൽ തങ്ങൾ. നമ്മൾ എരിയ സ്ഥലം സ്വീകരിച്ചുകൊണ്ട് ഈ മഹത്തായ മനുഷ്യുമ്പോൾ അവർ നമുക്ക് കിട്ടിയ അൽഹംദുലില്ല അതും വലിയൊരു നിയാമത്താണ്. കാരണം എന്തുകൊണ്ട്? നമുക്ക് ഓർമ്മിപ്പിക്കാൻ മഹാനായ തങ്ങളവരുണ്ടല്ലോ. അൽഹംദുലില്ലാഹുവേ ആ തങ്ങൾ തങ്ങളെ ആഫിയത്തും ആരോഗ്യം ദീർഘായുസ്സും നൽകാൻ അനുഗ്രഹിക്കണേ റഹ്മാനെ. അവരിന്ന് വഫാത്തായി പോയ ആറ്റപോയ തങ്ങളുടെയും ഭൂപോയത്തും തറഞ്ഞ് ഉയർത്തി കൊടുക്കണേ റഹ്മാനെ. അതുപോലെ മുസ്ലിം ഈ തങ്ങളുകൾക്കും ഈ സംഘടനപരമായി ഈ നാട്ടുകാരപരമായി ഞാൻ സ്വാഗതം പറയുകയാണ്. അതുപോലെ തന്നെ ഈ മഹത്തായ സദസ്സിൽ ഉദ്ഘാടനം ചെയ്യുന്ന അധ്യക്ഷത വഹിക്കുന്നത് നമ്മുടെ നാട്ടിന്റെ പ്രമുഖരിൽ ഒരാളായ എം ഇ അബ്ദുള്ള ഹാജി മക്വെ അവരുകളാണ്. അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല അവർ എന്നും സുന്നത്ത് ജമാഅത്തിന്റെ നീണ്ട കാലം സദൃമാന്യമായ സേവനം അനുഷ്ഠിച്ചാലാണ്. നീണ്ട കാലം സേവനം ചെയ്തത് നമുക്ക് എല്ലാവർക്കും ഈ നാട്ടിന്റെ മുക്കാൽ ഭാഗം ആളുകളുടെ ഉസ്താദാണ്. ആ ഉസ്താദിനെ നമുക്കിവിടെ ആദരിക്കലുമുണ്ട്. അവർക്കും ഈ വേലയെ സ്വീകരിച്ചുകൊണ്ട് ആ ഉസ്താദ് ഇവിടെ വന്ന് അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല ആ ഉസ്താദിന് ആഫിയത്തും ആരോഗ്യവും പ്രദാനം നൽകണേ റഹ്മാനെ. അവർക്കും ഈ സംഘടനപരമായും അതുപോലെ തന്നെ ഈ നാട്ടുകാരപരമായി ഞാൻ സ്വാഗതം പറയുന്നു. അതുപോലെ തന്നെ നമ്മുടെ നാട്ടിൽ തന്നെ ആദ്യമായി ഉലമാക്കൽ പറഞ്ഞ കാലമാണ് ആ സമയത്ത് ആദ്യമായി ഈ നാട്ടിൽ മറ്റു നാട്ടിലോയും പഠിച്ച് സ്ഥാപനത്തിൽ വെച്ചുകൊണ്ട് ഇവിടേക്ക് പിന്നെ ബിരുദ ആദ്യമായി ബിരുദമായി വന്ന ബഹുമാനപ്പെട്ട ഇബ്രാഹിം സഹദ് ഉസ്താദ് അവരുകൾ അവരെയും ഞാൻ അധികമായി അവരെ അഭാവത്തിൽ സ്വാഗതം പറയുന്നു. അതുപോലെ തന്നെ അവർക്ക് അല്ലാഹുവിന്റെ ആഫിയത്തും ആരോഗ്യവും നൽകട്ടെ. അവർക്ക് ഒരു ആദരിക്കൽ ചടങ്ങുണ്ട്. ആദ്യമായി സാദാവാദം ബിരുദമായി വന്ന ആളായിരുന്നു. അതുപോലെ തന്നെ ഗണ്യവ്യക്തി അതിഥികൾ എടുക്കുന്നു. ഷാഫി സാരി ബാംഗ്ലൂർ വഖഫ് മെമ്പറാണ്. അവർക്ക് ഞാൻ മുഖ്യ അതിഥിയായി വന്ന ബഹുമാനപ്പെട്ട ഷാഫി സാരി ബാംഗ്ലൂർ എന്റെ ഒരു ക്ലാസ് മെമ്പറുമാണ്. അതുപോലെ ഇന്ന് കർണാടകത്തിലെല്ലാം കേരളത്തിലെല്ലാം എല്ലാ സ്ഥലത്തും വേണ്ടി വളരെയേറെ കഷ്ടപ്പെടുത്തുവാനിക്കുന്ന പ്രഗത്ഭ വിമുത വാസികളിക്കുന്ന എല്ലാ നിലക്കും മറ്റുള്ള എല്ലാ അവർക്ക് ആ
ഇത്രമാത്രം പറഞ്ഞുകൊണ്ട് എൻ്റെ സ്വാദപ്രസംഗം ഞാൻ എത്തുകയാണ്. അധ്യക്ഷൻ ക്ഷണിക്കുന്നു. അല്ലാഹു റബ്ബ് സുബ്ഹാനഹു നമ്മുടെ കാര്യം അല്ലാഹു സ്വീകരിക്കട്ടെ. വാഹൃദാവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. അള്ളാഹു ഗൗരവിച്ചവരുണ്ട്, ഗൗരവിച്ചവരൊത്തിക്ക് പരലോകത്തെ വിജയ സാധ്യ എന്ന മാധ്യമം മൂലക ഈ കാര്യക്രമത്തിൽ സ്വാഗത ഭാഷണവർണ്ണം മാടിത എസ് വി എസ് സുന്നി യുവജന സംഘ മുഖ്വ ഇതര അധ്യക്ഷരായ അസൻ സഹദി തമകു സ്വാഗതവർണ്ണം.